പോവാണ്. ഫിറ്റ് ആയിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങളെ ഓടിച്ച് കാണിപ്പിച്ചു തരാം. ഗൈസ്, അപ്പം ഞങ്ങള് ഇത് സ്റ്റാർട്ട് ആക്കാൻ പോവാണ് ഗൈസ്. ഇത് റോക്കറ്റ് സ്പീഡിൽ പോയാണ് ഗൈസ്. ഇത് അമ്മ പെരുക്കെ പോയാണ് ഗൈസ്. ഇത് കൊണ്ടയാണ് ഗൈസ്. ഇത് റോക്കറ്റാണ് ഇട്ടേക്കുന്നത് ഗൈസ്. ഇനി ഞങ്ങള് ഇത് കണ്ടോ, ഇത് ഗിയറ്, ഇത് ഹോണ്, ഇത് പാത്താണ് ഗൈസ്. ഇതും പാത്താണ് ഗൈസ്. ഇനി ഞാൻ പുറത്തുകൂടെ ഓടിച്ച് കാണിച്ചു തരാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.